ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു MS2. നമ്മൾ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ മഡ് റോസ്റ്റാണ് നമ്മൾ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിന് സൈഡിലുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലാണ് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മഡ് റോസ്റ്റ് നാടൻ രീതിയിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ഈ ഞണ്ടിനെയാണ് നമ്മളിവിടെ കറി വെക്കാൻ പോകുന്നത്. കടന്ന ഞണ്ട് അങ്ങോട്ട് പോവാണ് ഓടി പഠിച്ചാലേ ശരി പൊന്നത് ഇത് ഇതുപോലെ തന്നെ കേട്ടോ. ശരി കറങ്ങി അടിക്കണോ, സൂപ്പർ. ഓക്കെ, നമുക്ക് ഈ മഡിനെ പിടിക്കണമെങ്കിൽ അതിൻ്റെ ബാക്ക് സൈഡ് ഉണ്ടാവും. ബാക്ക് സൈഡിൽ രണ്ട് ചെറിയ കാലുണ്ട്. ആ കാല് കൂട്ടി നമുക്ക് പിടിക്കാം, എന്നാലേ നമുക്ക് നടക്കുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് കടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമായിക്കോളൂ. ആ സ്ഥലം തന്നെ അങ്ങോട്ട് പോയി കിട്ടും. ഓക്കെ, ഇനി മഡിനെ നമുക്കൊന്ന് വൃത്തിയാക്കാം. അതിൻ്റെ ബാക്ക് സൈഡിൽ കാണുന്ന ഈ ഷേപ്പിലെ സാധനം കണ്ടോ, അതാദ്യം ഇങ്ങനെ പൊളിച്ചെടുക്കണം. കുറച്ച് പാടാണ്, ഇങ്ങനെ പൊളിച്ചെടുക്കാം. അതിന് ശേഷം അതിൻ്റെ പൊളിച്ചെടുക്കാം. ഓക്കെ, അതുകൊണ്ട് അതിൻ്റെ സൈഡിൽ ചെറിയ കാലൊക്കെ ഉണ്ട്, അതും കളയാ വൃത്തിയാക്കാം. നമുക്കിനി എങ്ങനെ പൊളിക്കണേന്ന് നോക്കാം. അതിന് ഇങ്ങനെ പിടിക്കാൻ കഴിയും. കണ്ടോ, ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ നല്ല ബലമുണ്ട്. ഉണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് കണ്ടിട്ട് പൊളിക്കാൻ നോക്കാം. ഓക്കെ, അതിന് ശേഷം നമ്മൾ ഇത് കളയണം. ഇതൊക്കെ നമുക്ക് ആവശ്യമില്ല. ഇതിൻ്റെ കള്ളിയാണ്, അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് നന്നായിട്ട് കഴുകാം. നല്ല രീതിയിൽ ഇതിൻ്റെ സൈഡിലൊക്കെ കഴുകാം. ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനമാണ്. നമുക്കൊരു കാല് പൊട്ടിക്കാം. കാലിൻ്റെ തുമ്പ് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് പൊട്ടിക്കുക, എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതൊക്കെ കയറുള്ളൂ. പിന്നെ കാല് വെറുതെ ഇങ്ങനെ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ മസാലയൊക്കെ ഉള്ളിലോട്ട് വെറുതെ കയറാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത് ഞെരച്ചിക്കാലാണ്. ഇതിലധികം കഴമ്പ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല നമുക്കിത് കഷ്ണങ്ങളാക്കാം. മഡ് റോസ്റ്റ് ആണെന്ന് ഉണ്ടാക്കുന്നത് നമ്മൾ. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമുക്ക് ഇത് 3 മഡ്, ഇടത്തരം 3 മഡ് ഞാൻ വെട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിലയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, സവാള, കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെള്ളം, ഓയിലാണ്, കോക്കനട്ട് ഓയിലാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് മെയിനായിട്ട് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അടപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കപ്പോൾ അടപ്പ് കത്തിക്കാം. ഇനി ചട്ടി ഇതിലോട്ട് വെക്കാം. മഡ് വേവിക്കാനായിട്ട് നമുക്ക് മൺചട്ടിയിലേക്ക് ഇടാം. ഇതിലേക്ക് ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. ഇതിലോട്ട് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നേരത്തെ ചതച്ചു വെച്ചിരുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതിലോട്ട് ചേർക്കാം. ഇതിലോട്ട് നമ്മൾ എടുത്ത സവാള 2 സവാളയായിരുന്നു, അതിൽ 1 സവാള ഇതിലോട്ട് ചേർക്കാം. അതിനുശേഷം 1 ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് വേവാൻ വേണ്ടിയിട്ട് മൂടി വെക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് ടൈം എടുക്കുന്നത് വേവാൻ. ജസ്റ്റ് ഒന്ന് ഞാനെടുത്തിട്ട് ഒന്ന് ഇളക്കാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ ഒന്ന് കുറച്ച് ഇളക്കി കൊടുക്കാം, എന്നിട്ട് വീട് മൂടി വെക്കാം. ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ വെന്തിട്ടുണ്ട്, നമ്മളുടെ മഡ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടപ്പിൽ നിന്ന് എടുത്തിട്ട് മാറ്റി വെക്കാം. നമുക്കിനി ചീനച്ചട്ടി വെക്കാം. മസാല റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഇനി ഒഴിച്ചു കൊടുക്കാം. അടുത്ത് ബാക്കി സവാള ഇതിലോട്ട് ഇടാം.
ഇനി നമുക്ക് കുറച്ച് വേപ്പില ഇതിലോട്ട് ഇടാം. നല്ല രീതിക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 3 അല്ലി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചെറിയ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മഡ് ഇതിലോട്ട് നമ്മൾക്ക് ഇടാം. ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. മസാല ഇതിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഇളക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് കുരുമുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കാം. നമ്മുടെ മഡ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, അടിപൊളിയല്ലേ, കിഡു സാധനം. അപ്പോൾ നമുക്ക് ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് നൈസായിട്ടൊന്നും ഗാർലിഷ് ചെയ്യാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മഡ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് നോക്കാം. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല ടിപ്പായിട്ട് ഞാൻ അടുത്തോണ്ട് വരുന്നതായിരിക്കും. അതുവരെ സൈഡ്